ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ ശ്രീ ശ്രീ രാധാകൃഷ്ണ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കുറച്ച് ലേറ്റായി പോയി. ശലാകയാചുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാന്തി സുപദാന്തികം വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുതപദകമലം ശ്രീ ഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണേ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകത്തെ ആദ്യത്തെ പാരഗ്രാഫ് കഴിഞ്ഞവരേക്കാണ്. വിവർത്തനം എന്താണ് പറഞ്ഞത്? ധ്യാന നിമഗ്നനായിട്ടുള്ള ഭക്തൻ മെല്ലെ പ്രാണവായുവിനെ നാഭിയിൽ നിന്ന് ഹൃദയത്തിലേക്കും അവിടെ നിന്ന് മാറിലേക്കും അവിടെ നിന്ന് താലുമൂലത്തേക്കും ആവാഹിക്കണം. ബുദ്ധിയാൽ യഥോചിതമായ സ്ഥാനങ്ങളെ അവൻ നിരൂപിക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മണിപൂരക ചക്രത്തിൽ നിന്ന് അഷ്ടാംഗയോഗ പ്രോസസ്സാണ് ഇവിടെ പറയുന്നത് അല്ലെ. ഓരോ ഭാഗത്തായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എവിടെ ചെല്ലണം? ബുദ്ധിയാൽ യഥോചിതമായ സ്ഥാനങ്ങളിൽ അവ നിരൂപിക്കണം എന്നുള്ളതാണ്. അപ്പൊ പ്രാണവായുവിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. പ്രാണായാമം നമ്മൾ പറയുന്നുണ്ടല്ലോ, അഷ്ടാംഗയോഗയിലെ ഒരു ഇതാണ്, പ്രോസസ്സാണ് അല്ലെ. അപ്പൊ നമ്മൾക്ക് 5 തരത്തിലുള്ള വായുക്കളാണ് ഉള്ളത്. ഹരേ കൃഷ്ണ. ദയചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണം കേട്ടോ. യോഗ പഠിച്ച ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. അപ്പൊ 5 തരത്തിലുള്ള വായുക്കളാണ് നമ്മൾ പറയുക, പൊതുവെ പറയുക. ഏതാണെന്ന് അറിയാമോ? പ്രാണവായു, വ്യാനവായു, ഉദാനവായു, അപാനവായു, സമാനവായു എന്നുള്ള മാതിരി 5 വായുകളാണ് നമ്മൾ സാധാരണ പറയുക അല്ലെ. ഓം പ്രാണായ സ്വാഹ, ഓം സമാനായ സ്വാഹ, വ്യാനായ സ്വാഹ, ഉദാനായ സ്വാഹ. നമ്മളിങ്ങനെ ഇത് ഭഗവാന് പ്രസാദം നിവേദിക്കുമ്പോ നമ്മളുടെ അമ്പലങ്ങളിലൊക്കെ പൊതുവെ ഈ ഒരു മന്ത്രം ചൊല്ലിയിട്ടാണ് ശരിക്കും പറയുക, കൊടുക്കുക. അതായത് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ചൊല്ലുന്ന മന്ത്രമാണ് അത്. ശരിക്കും പറയാം, ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മനോ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവദേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന. ശരിക്കും ഭഗവത്ഗീതയിലുള്ള ഒരു ശ്ലോകമാണ്. അപ്പൊ ഈ ശ്ലോകമാണ് അതിന്റെ കൂടെ ചേർത്ത് ചൊല്ലാറ് സാധാരണ. അപ്പൊ ഈ 5 തരം വായുക്കളാണ്. അപ്പൊ അതിന്റെ ആ സഞ്ചാരം, ഒന്ന് മേലേക്കുള്ളത്, ഒന്ന് താഴേക്കുള്ളത്, അങ്ങനെയാണ്. ഓരോന്നിനും ഓരോ ഡയറക്ഷൻ ഉണ്ട്. അപ്പൊ ആ ഡയറക്ഷൻ അനുസരിച്ച് അത് കറക്റ്റ് ആയിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദേഹത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു അസുഖങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ആ വായുക്കൾ ബാലൻസ് ആണ് എന്നുണ്ടെങ്കിൽ അതാണ് അതിന്റെ തത്വം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് വാദം, കഫം, പിത്തം എന്നുള്ള 3 ഇതാണ് നമ്മൾ ആയുർവേദത്തിൽ പറയുക അല്ലെ. അപ്പം അവര് തരുന്ന മരുന്നുകളൊക്കെ ഈ വാദത്തിനെ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ പിത്തത്തിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വായുക്കളെ എങ്ങനെ നിയന്ത്രിക്കും എന്നുള്ളതിനനുസരിച്ചുള്ള മെഡിസിൻസ് ആണ് പൊതുവെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് തരാറ്. അങ്ങനെയാണ് അതിനെ നിയന്ത്രിക്കുക. അതാണ് റൂട്ട് കോസ്. അപ്പൊ ആയുർവേദത്തിൽ എപ്പോഴും നമ്മൾ പറയുക എന്താണെന്നുണ്ടെങ്കിൽ, അലോപ്പതിയിൽ വന്നു കഴിഞ്ഞിട്ട് അപ്പൊ വരുന്ന ആ അസുഖങ്ങളെ
ഇല്ലാതാക്കുക എന്നുള്ളതാണ്. എന്നാൽ ആയുർവേദം എന്ന് പറയുമ്പോൾ അതിന്റെ റൂട്ട് കോസ് കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ട് അതിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയാറുണ്ട് സാധാരണ. അതുപോലെ തന്നെ അത്തരം ചികിത്സയിൽ നമ്മൾ പോകുമ്പോൾ പലപ്പോഴും വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ട് ഇന്ന് കലിയുഗത്തിൽ പലപ്പോഴും ആരും അതിന് ശ്രമിക്കാറില്ല. കാരണം ക്ഷമയില്ല ആർക്കും. കാരണം ഒരു പനി വന്നു കഴിഞ്ഞാൽ അത് ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് മാറണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ അത്രയും ബിസി റൂട്ടീനാണ് അല്ലെ. മക്കൾക്കാണെന്നുണ്ടെങ്കിലും അവർ സ്കൂൾ മുടങ്ങും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ അലോപ്പതി ചികിത്സയ്ക്കാണ് പോവാറ്. എന്നിരുന്നാൽ കൂടി അപ്പം അതാണ് പ്രാണവായുവിന്റെ സഞ്ചാരത്തെ സംബന്ധിക്കുന്ന 6 ചക്രങ്ങളുണ്ട്. ബുദ്ധിയുള്ള ഭക്തിയോഗി ധ്യാനാവസ്ഥയിൽ ഈ പരമപ്രധാനമായ ഷഡ് സ്ഥാനങ്ങളെയും നിരൂപിക്കണം. അപ്പൊ അതെങ്ങനെയാണ് ഇതിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതിന് 6 ചക്രങ്ങളാണുള്ളത്. അതാണ് ഇപ്പൊ താഴ്ന്ന് തുടങ്ങുന്നത് മണിപൂരക ചക്രമാണെങ്കിൽ നമ്മുടെ നാഭി എന്ന് പറയുന്നതാണ് മണിപൂരക ചക്രം എന്ന് പറയുന്നത്. അവിടെ നിന്ന് മേലെ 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 വന്നു കഴിഞ്ഞിട്ട് ഓരോ ചക്രങ്ങളായിട്ട് പോയിട്ട് നമ്മുടെ പൂരകത്തിന്റെ ഇടയിൽ വന്നു കഴിഞ്ഞിട്ട് അതിനെ കേന്ദ്രീകരിക്കുന്ന മാതിരിയാണ് ഉണ്ടാവുക. അതിനുശേഷം അവസാനത്തെ സമാധി ലെവലാണ് എന്ന് പറയും. ഇതിലെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നിയന്ത്രണമായി എന്നുള്ളതാണ് വായുക്കളുടെ. അതിനുശേഷം നമ്മുടെ പ്രാണവായുവിനെ ഇതിൽ കൂടി എടുക്കുക എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെ ഏതിൽ കൂടെയാണ് നമ്മളുടെ വായുവിനെ യോഗികൾക്കൊക്കെ പുറത്തെടുക്കാൻ സാധിക്കും പറയണത്? ബ്രഹ്മരന്ധ്രം എന്ന് പറയുന്നത് നമ്മളുടെ തലയിലുണ്ടല്ലോ, ആ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി പുറത്തേക്ക് എടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഈ കൊച്ചു കുട്ടികൾക്ക് ജനിക്കുമ്പോൾ നമ്മൾക്ക് കാണാമല്ലോ, ഇവിടെ ഇങ്ങനെ കുറച്ച് സോഫ്റ്റ് ആയിട്ട് ഒരു ഭാഗം ഉണ്ടാവും. അവിടെ നമ്മള് നെറുകയിലും വന്നു കഴിഞ്ഞിട്ട് ഈ രാസപതി പൊടി ഇടും, അങ്ങനെയൊക്കെ ചെയ്യാറില്ലേ? ആ ഒരു ഭാഗമാണത്. നമ്മൾ പ്രായമായി കഴിയുമ്പോഴേക്കും അത് ഉറച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ചെറിയ കുട്ടികൾ, ജനിച്ച കുട്ടികൾക്കൊക്കെ നമ്മൾക്ക് വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ആ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി പ്രാണവായുവിനെ പുറത്തേക്ക് എടുക്കാം എന്നാണ്. അതാണ് യോഗിയുടെ സമാധി എന്ന് പറയുന്ന അവസ്ഥ. മുകളിൽ പ്രസ്താവിച്ച ഷഡ്സ്ഥാനങ്ങളിൽ സ്വാധിഷ്ഠാന ചക്രം പ്രാണവായുവിന്റെ ശക്തി കേന്ദ്രവും അതിനു മുകളിലായി ഉദരത്തിനും നാഭിക്കും തൊട്ടുതാഴെ മണിപൂരക ചക്രവുമാകുന്നു. ഇതാണ് പറഞ്ഞത്. അതിനു മുകളിൽ ഏറ്റവും ഇതെന്ന് പറയുന്നത് എന്താണ്? ഉദരത്തിന് നാഭിക്കും തൊട്ട് താഴെയുള്ള മണിപൂരക ചക്രത്തിൽ നിന്നാണ് നമ്മൾ സാധാരണ യോഗയിൽ തുടങ്ങുക അല്ലെ. അതിനു മുകളിൽ ഹൃദയത്തിൽ നിരൂപിക്കുമ്പോൾ അനാഹൃത ചക്രത്തിലും അതിനു മുകളിലായി പ്രാണവായുവിനെ താലുമൂലത്തിൽ ആവാഹിക്കുമ്പോൾ ഒരുവൻ വിശുദ്ധി ചക്രത്തിലും എത്തിച്ചേരുന്നു. താലു എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഭാഗമാണ്, നാക്കിന്റെ താഴെയുള്ള ആ ഭാഗം ഉണ്ടല്ലോ. താലുമൂലം എന്ന് പറയുന്ന നാക്ക് തുടങ്ങുന്ന ഭാഗം, അതായത് തൊണ്ടയുടെ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗമാണ് കേട്ടോ താലുമൂലം എന്ന് പറയുന്നത്. താലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാവ് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ മൂലം എന്ന് പറയുന്നത് തുടങ്ങുന്നത്, നമ്മുടെ അണ്ണാക്ക് എന്ന് പറയില്ലേ, ആ ഭാഗമാണത്. അപ്പൊ പ്രാണവായുവിനെ താലുമൂലത്തിൽ ആവാഹിക്കുമ്പോൾ ഒരുവൻ വിശുദ്ധി ചക്രത്തിലും എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 21. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് പുരന്തരമുന്നയേത നിരുദ്ധ സപ്തായ തനോനപേക്ഷഃ ഹിത്വാ മുഹൂർത്താർദ്ധമഗുണ്ട ദൃഷ്ടിർ നിർഭീത്യമൂർധൻ സൃജേത് പരം ഗതഃ. ഹരേ കൃഷ്ണ. അവിടെ നിന്നും തസ്മാത് അവിടെ നിന്നും ഋവോഹോ പുരികങ്ങളുടെ അന്തരം മധ്യേ ഉന്നയേത അകത്തേക്ക് ആനയിക്കണം, നിരുദ്ധ നിരോധിച്ചുകൊണ്ട്, സപ്ത 7 ആയതനക പ്രാണവായുവിന്റെ നിർഗമദ്വാരം, അനപേക്ഷക എല്ലാ ഭൗതിക ആനന്ദങ്ങളിൽ നിന്നും സ്വതന്ത്രമായ, തിത്വ സൂക്ഷിച്ചുകൊണ്ട്, മുഹൂർത്ത ഒരു മുഹൂർത്തത്തിന്റെ, അർദ്ധം പകുതി, അകുണ്ഠ സ്വഭവനത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് തിരികെ പോവുക, ദൃഷ്ടിഹി അതുപോലൊരു ലക്ഷ്യത്തെ ലക്ഷീകരിച്ച ഒരുവൻ, നിർഭിദ്യ തുളച്ച്, മൂർധാൻ മസ്തിഷ്കീയാഘാതം, വിസൃജേത് അവന്റെ ശരീരം ത്യജിക്കണം, പരമമായത് കഥ പോയ ശേഷം. ഹരേ കൃഷ്ണ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അനന്തരം ഭക്തിയോഗി പ്രാണവായുവിനെ മുകളിലേക്ക് ഉയർത്തി പുരിക മധ്യത്തിൽ ആവാഹിക്കണം. അതാണ് പുരിക മധ്യത്തിലാണ് നമ്മുടെ ലാസ്റ്റ് ആയിട്ട് പറയുക കേട്ടോ. എന്നിട്ട് പ്രാണവായുവിനെ സപ്തഗമന മാർഗങ്ങളെയും ഉപരോധിച്ചുകൊണ്ട് സ്വഭവനത്തിലേക്ക്
ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ലക്ഷ്യത്തെ ദൃഢീകരിക്കണം. അപ്പൊ നമ്മളുടെ പുരികത്തിന്റെ അവിടെ നമ്മൾക്ക് ഇത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, കേന്ദ്രീകരിക്കാൻ പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മുടെ നിയന്ത്രണത്തിലായി എന്നാണ് അർത്ഥം. അതിന് ഒരുപാട് സമയമെടുക്കും, അത്ര എളുപ്പമല്ല അവിടെ നമ്മൾ കേന്ദ്രീകരിച്ചിരിക്കുക എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യം എന്താണ്? ഭഗവത് ധാമത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താണ് ഇനി അടുത്ത ലക്ഷ്യം? നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എങ്ങനെ പോകണം എന്നുള്ളതാണ്. അതാണ് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ലക്ഷ്യത്തെ ദൃഢീകരിക്കണം. അപ്പൊ പിന്നെ എന്ത് വേണം? ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഈ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് നമ്മൾ ഇവിടം വരെ, പുരികത്തിന്റെ ഇടയിൽ വരെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് നിർത്തിയതിനു ശേഷം എന്ത് വേണം? ഭഗവാനിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാന്റെ ആ പാദാരവിന്ദങ്ങൾ തൊട്ടുള്ള ആ ഭഗവാന്റെ ഓരോ ഭാഗങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരണം എന്ന് പറയുന്നത്. ഭൗതിക സ്വാധനങ്ങൾക്കായുള്ള എല്ലാ അഭിലാഷങ്ങളിൽ നിന്നും അങ്ങനെയുള്ള യോഗി പൂർണ്ണമായി സ്വതന്ത്രനാകുന്ന പക്ഷം ഭൗതിക ബന്ധങ്ങളെയും ശരീരത്തെയും ത്യജിച്ചുകൊണ്ട് ഭഗവാങ്കലേക്ക്, പരമബ്രഹ്മത്തിലേക്ക് ഗമിക്കുകയും ചെയ്യും. അപ്പൊ പിന്നെ എവിടേക്ക് പോകാൻ പറ്റും? ബ്രഹ്മത്തിലേക്ക് ഗമിക്കും. അതായത് നമ്മൾ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെയാണ് ധ്യാനിക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടേക്കാണ്? വിഷ്ണു രൂപത്തിലുള്ള ആ പരബ്രഹ്മത്തിലേക്ക് നമ്മൾക്ക് തീർച്ചയായിട്ടും പോകാനായിട്ട് സാധിക്കും. ഭഗവത് ധാമത്തിലേക്ക്, വൈകുണ്ഠ ലോകത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. എല്ലാ ഭൗതിക ബന്ധങ്ങളെയും ഉപേക്ഷിച്ച് സ്വഭവനത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകുന്ന പ്രക്രിയ ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നു. വ്യവസ്ഥ എന്തെന്നാൽ ഭൗതിക സുഖാസ്വാദന കാംക്ഷയിൽ നിന്നും ഒരുവൻ പൂർണ്ണമായും വിമുക്തനാകണം. ജീവിത കാലയളവിനും ഇന്ദ്രിയ നിവർത്തനത്തിനും അനുസരിച്ച് വ്യത്യസ്ത തലത്തിലുള്ള ഭൗതിക സുഖ ആസ്വാദനങ്ങളുണ്ട്. ദീർഘമായ ജീവിത കാലയളവിന് ഉന്നത തലത്തിലുള്ള ഇന്ദ്രിയ നിവർത്തനമെന്ന് ഭഗവത്ഗീത 9:20 സൂചിപ്പിച്ചിരിക്കുന്നു. അവയെല്ലാം തന്നെ വെറും ഭൗതിക സുഖാസ്വാദനങ്ങളാണെന്നും അത്തരമൊരു സുദീർഘമായ ജീവിത കാലയളവിലെ ബ്രഹ്മലോകത്തിലുള്ള ആയുസ്സിന്റെ പോലും യാതൊരു ആവശ്യവുമില്ലെന്ന് ഒരുവന് പൂർണ്ണ ബോധ്യം വരുത്തേണ്ടതുമാണ്. അപ്പൊ നമ്മൾക്ക് എന്താണ് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും ആവശ്യം? നമ്മൾ എന്താണ്? എല്ലാവരും എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? സുഖ സൗകര്യങ്ങൾ, കുറച്ചും കൂടി സുഖമായിട്ട് ജീവിക്കണം, സൗകര്യമായിട്ട് ജീവിക്കണം, സമാധാനത്തോടു കൂടി ജീവിക്കണം എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ലക്ഷ്യം അല്ലെ. ഇപ്പൊ ഒരു ചെറിയ വീട്ടിലാണ് നമ്മൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും? കുറച്ചും കൂടി വലിയ വീട് വേണം വിചാരിക്കും അല്ലെ. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ 4 പേരായിരുന്നു, ഇപ്പൊ മക്കളുടെ വിവാഹം കഴിഞ്ഞു, അപ്പൊ നമ്മൾക്ക് തോന്നും ഒരാളും കൂടി കയറണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വലിയ കാറ് വേണം തോന്നും. ഇങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ പോകുന്നത്. നമ്മൾ ഒരിക്കലും ആഗ്രഹങ്ങൾ ഒരു വലിയ വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ ഒരു 4 ബെഡ്റൂമുള്ള ഒരു വീട്ടിലിരുന്ന ഒരാൾ വന്നു കഴിഞ്ഞിട്ട് 1 ബെഡ്റൂമുള്ള വീട്ടിലേക്ക് പോകാൻ ഒരിക്കലും ആലോചിക്കാറില്ല. ഇവൻ മക്കളൊക്കെ വേറെ സ്ഥലത്താണെങ്കിൽ കൂടി നമ്മൾക്കത് ചിന്തിക്കാൻ സാധിക്കില്ല. ഒരുപാട് സുഖ സൗകര്യങ്ങൾ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഇവിടെയുള്ള ഏത് ലെവലാണെങ്കിലും ബ്രഹ്മലോകം വരെയുള്ളതാണെങ്കിൽ കൂടി, ആ ബ്രഹ്മഭുവനാലോക നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, അവിടെ അത്രയും സുഖമാണ് എന്നിരുന്നാൽ കൂടി അവിടുത്തെ ജീവിത കാലയളവ് എത്രയാണ്? 10,000 വർഷങ്ങൾക്ക് മേലെയാണ് അല്ലെ. അപ്പൊ ഇപ്പൊ ബ്രഹ്മലോകത്തിൽ ചിലപ്പോൾ 1 ലക്ഷം വരയ്ക്കും എന്ന് പറയാറുണ്ട്. അപ്പൊ അത്രയും വർഷം നമ്മൾ ജീവിച്ചിരുന്ന് കഴിഞ്ഞിട്ട് വീണ്ടും എവിടേക്ക് വരണം? ഈ അല്ലെ. അപ്പൊ നമ്മുടെ 100 വെച്ചിട്ട് കണക്കാക്കി 10,000 തന്നെയാണെന്ന് വെച്ചോളൂ. 100 വെച്ചിട്ട് എത്ര ജന്മങ്ങൾ വരും? നമ്മൾക്ക് 100 വർഷം നമ്മൾ ജീവിച്ചിരിക്കുന്ന എത്ര ജന്മങ്ങൾ വരും? 100 ജന്മങ്ങൾ വരും. അപ്പൊ ആ 100 ജന്മങ്ങൾ കഴിഞ്ഞ് നമ്മൾ 100 ജന്മം അവിടെ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിൽ ഉണ്ടാകുന്ന ഒരു 100 ജന്മം നമ്മൾ അവിടെ സുഖിച്ച് ജീവിച്ചാൽ കൂടി അത് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ ഭൗതിക ലോകത്തേക്ക് തന്നെയാണ് വരേണ്ടത് അല്ലെ. അപ്പൊ പിന്നെ വീണ്ടും ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് വീണ്ടും എവിടേക്ക് പോകണം? ഭഗവാന്റെ ധാമത്തിലേക്ക്. അപ്പൊ ആ 100 ജന്മങ്ങൾക്കുള്ളിൽ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾക്ക് 5ഓ 10ഓ ജന്മങ്ങൾ കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കൂടെ? ഹരേ കൃഷ്ണ. അപ്പൊ ഏതാണ് കുറച്ചും കൂടി ബെറ്റർ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഭൗതിക സുഖാസ്വാദനങ്ങളാണ് ബ്രഹ്മലോകത്താണെങ്കിൽ പോലും ഉള്ളത്. അതിനു വേണ്ടി ശ്രമിക്കരുത്. എന്തിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്? നമ്മൾ സ്വഭാവനത്തിലേക്ക്, ഭഗവാന്റെ നാമത്തിലേക്ക് തിരിച്ചു പോവാനാണ്. അത് കുറച്ചും കൂടി വേഗം സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ജീവിതത്തിന്റെ പരമസംസർഗത്താൽ പരിചിതനാകുമ്പോൾ ഒരുവന് ഈ വിധത്തിലുള്ള ഭൗതിക നിർമുക്തത പ്രാപ്തമാക്കാൻ സാധ്യമാകുമെന്ന് ഭഗവത്ഗീത 2:59 പറഞ്ഞിരിക്കുന്നു. പരം ദൃഷ്ട്വാ നിവർത്തതേ. ആധ്യാത്മിക ജീവിതചര്യയെക്കുറിച്ചുള്ള പൂർണ്ണ അവധാരണം ഇല്ലാത്ത പക്ഷം ഒരുവന് ഭൗതിക പ്രലോഭനങ്ങളിൽ നിന്നും മുക്തനാകാൻ കഴിയുകയില്ല. നിരർത്ഥകമായ ജീവിതചര്യ ആധ്യാത്മിക ജീവിതമാണെന്ന് ഒരു സംഘം അവ്യക്തിഗതവാദികൾ പ്രചരിപ്പിക്കുന്നു. അത് ജീവസത്തകളെ മാർഗഭ്രംശം വരുത്തി ഭൗതിക സുഖാസ്വാദനങ്ങളിൽ അധികം മോഹിതരാക്കി തീർക്കുന്ന അത്യന്തം അപകടകരമായ പ്രചാരണമാണ്. ഇവിടെ എന്താ പറയുന്നത്?
ആധ്യാത്മിക ജീവിതചര്യ എന്ന് പറഞ്ഞാൽ എന്താ, നിരർത്ഥകമായ ജീവിതചര്യ ആധ്യാത്മിക ജീവിതമാണ്. അതായത് നമ്മൾ ഒന്നിലും ആഗ്രഹം ഉണ്ടായിരിക്കരുത് എല്ലാം. ഇപ്പൊ നമ്മളിപ്പോ അഷ്ടാംഗ യോഗ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളോട് എങ്ങനെയാണ് നമ്മൾക്ക് വേണ്ടത്, ഒരു വിജനമായ സ്ഥലത്ത് പോകണം, അല്ലെ, കുശാഗര പുല്ലിലിരിക്കണം. അത് കഴിഞ്ഞിട്ട് എന്താണ്, ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കണം. അങ്ങനെ ഒരുപാട് ചിട്ടകളുണ്ട്. അപ്പൊ ശബ്ദമുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾക്ക് കേന്ദ്രീകരിക്കാനായിട്ട് സാധിക്കില്ല, നമ്മൾക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ സാധിക്കില്ല, അല്ലെ. അപ്പൊ അതുകൊണ്ട് ഇത്തരമായിട്ടുള്ള എല്ലാത്തിൽ നിന്നും വിമുക്തി നേടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിരർത്ഥകമായ ജീവിതചര്യ കൊണ്ടുവരണം എന്നാണ്. അതായത് ഏത് ബന്ധങ്ങളും പാടില്ല അങ്ങനത്തെ. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്, അങ്ങനെ അത്തരം മാർഗത്തിൽ പോകുമ്പോൾ നമ്മൾക്ക് എന്താണ് ഉണ്ടാവുക, ഇപ്പൊ നമ്മൾക്ക് ഒരു സാധനം ഇല്ലാതാവുമ്പോ അതിന്റെ വില കൂടുതൽ തോന്നാറുണ്ടോ, അത് ഉണ്ടാവണമായിരുന്നു എന്ന് തോന്നാറുണ്ടോ? ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും അയ്യോ ഇന്നലെ ഒരു സാധനം നമ്മൾക്ക് ഇല്ല വെച്ചോളൂ. അപ്പൊ കറണ്ട് ഉണ്ട്, നമ്മൾ എല്ലാ ദിവസവും കറണ്ട് ഇല്ലാന്ന് നമുക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല. ഒരു ദിവസം കറണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ടെൻഷൻ എടുക്കും എന്ന് ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ ഒരു ദിവസം ഇപ്പൊ സിറ്റിയിലാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ടാപ്പിൽ വെള്ളം വരണില്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ എന്താ അവസ്ഥ എന്നുള്ളത്. പെട്ടെന്നാണ് വെള്ളം നീന്നു, വെള്ളം ഇല്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ എന്ന് ആലോചിക്കൂ. അപ്പൊ അതാണ് ഒരു സാധനം. അപ്പൊ അതുപോലെ തന്നെയാണ് ബലമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോ എന്നിട്ടും അതിനോടുള്ള ആഗ്രഹം കൂടി കൂടി വരും എന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത്. അതായത് ജീവസത്തകളെ മാർഗഭ്രംശം വരുത്തി ഭൗതിക സുഖാസ്വാദനങ്ങളിൽ കൂടുതൽ കൂടുതൽ മോഹിതരാക്കുകയാണ്. അയ്യോ എനിക്ക് അത് കൂടിയേ തീരൂ, അതില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വരാൻ തുടങ്ങും. ഒരു കാര്യം ഇല്ലാതാവുമ്പോ, ബലമായിട്ട് ഇല്ലാതാക്കുമ്പോ നമ്മുടെ ഉള്ളിൽ നിന്ന് അത് വേണ്ട എന്ന് നമ്മൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾക്കത് വേണ്ട. എന്നാൽ ഫോഴ്സ്ഫുൾ ആയിട്ട് ഇന്ന് നീ കഴിക്കുന്നില്ല, നമ്മൾ നമ്മളെ ബലപ്പെടുത്തുകയാണ്. ഇന്ന് നിനക്കത് വേണ്ട നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടാണ്, അല്ലെ. ഒരു ഏകാദശിക്കൊക്കെ തുടങ്ങുമ്പോ അങ്ങനെയാണ്, ഇന്ന് ഭക്ഷണം കഴിക്കില്ല എന്ന് പറയുമ്പോൾ ഉച്ചയാകുമ്പോഴേക്കും വിശന്ന് ഏതോ ഒരു ലെവലിൽ എത്തുണ്ടാവും. എന്നാലും നമ്മൾ പറയും അല്ലേ ഭഗവാന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ട് ഇരിക്കുകയാണ്. പക്ഷെ ഇതേ തന്നെ ഒരാഴ്ചയോ ഒരു മാസമോ നമ്മൾക്ക് ഇരിക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾക്ക് എന്നുള്ള ഒരു ലെവലിലേക്ക് പോകും. കാരണം അത്രയും ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം കൂടിയിട്ട്. ആ നിലയ്ക്ക് അല്പജ്ഞാനികളായവർക്ക് പരംബ്രഹ്മത്തെ അഥവാ പരമോന്നതിനെ കുറിച്ച് ഉള്ള യാതൊരു ധാരണയുമില്ല. ബ്രഹ്മസാക്ഷാത്കാരം സിദ്ധിച്ചവരെന്ന് സ്വയം പുകഴ്ത്തുന്നവരും വിവിധ ഭൗതിക സുഖാസ്വാദനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു. ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ അത്തരം അല്പബുദ്ധികളായവർക്ക് പരമോന്നതിനെ കുറിച്ചുള്ള യാതൊരു ധാരണയുമില്ല. ആകയാൽ അവർക്ക് പരമോന്നതനായ ഭഗവാനെ പ്രാപ്തമാക്കാൻ കഴിയുകയില്ല. ആധ്യാത്മിക ലോകത്തെക്കുറിച്ചും പരമദിവ്യോത്തമ പുരുഷനെക്കുറിച്ചും അസംഖ്യം ആത്മീയ ഗ്രഹങ്ങളിലെ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സംസർഗത്തെക്കുറിച്ചും പൂർണ്ണജ്ഞാനമുള്ള ഭക്തരെ വൈകുണ്ഠലോകർ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള ഒരു ശ്രമം നമ്മൾ ചെയ്യണം. അങ്ങനെ വരുമ്പോ നമ്മൾ ഭഗവാനോടുള്ള ഇഷ്ടം കൊണ്ട് ഭഗവാൻ തന്നെ നമ്മൾക്ക് വിരക്തി തരുന്നതാണ്. നമ്മൾ ഫോഴ്സ്ഫുൾ ആയിട്ട് കൊണ്ടുവരുന്നതല്ല. ഫോഴ്സ്ഫുൾ ആയിട്ട്, അതായത് നിർബന്ധപൂർവ്വം നമ്മൾ വരുത്തുന്ന എന്ത് ചേഞ്ചസും താൽക്കാലികമാണ് എന്ന് മനസ്സിലാക്കണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ശ്രമം നടത്തുന്നവർക്ക് ഒരിക്കലും ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. എന്നാൽ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ലോകത്തെക്കുറിച്ചും അറിഞ്ഞ് ഭക്തി സേവനം ചെയ്യുന്ന ആൾക്കാരെയാണ് എന്ത് പറയുന്നത്, വൈകുണ്ഠ ലോക എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ അകുണ്ഠ ദൃഷ്ടിയെ പറ്റി സൂചിപ്പിച്ചിരിക്കുന്നു. അകുണ്ഠവും വൈകുണ്ഠവും ഒരേ ആശയത്തെ യോജിപ്പിക്കുന്നു. കുണ്ഠം എന്ന് പറഞ്ഞ എന്താണ്, തടസ്സങ്ങളാണ്, അല്ലെ. നമ്മൾ കുഴി അല്ല ആ ഒരു ലെവലിൽ പറയും അകുണ്ഠം. അകുണ്ഠം എന്ന് പറഞ്ഞ തടസ്സങ്ങൾ ഇല്ലാത്തത് എന്നാണ് അർത്ഥം. അത് വരുമ്പോ അതിന് ശേഷമുള്ള വാക്കിന്റെ നെഗറ്റീവ് ആയിട്ടുള്ള അർത്ഥമാണ് വരിക കേട്ടോ. അപ്പൊ വൈകുണ്ഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വിശിഷ്ടമായിട്ടുള്ളത് എന്നാണ് അർത്ഥം. ഒരേ ആശയത്തെ യോജിപ്പിക്കുന്നു. മാത്രവുമല്ല ആ ആധ്യാത്മിക ലോകത്തിലും പരമപുരുഷനായ ഭഗവാനുമായുള്ള വ്യക്തിഗത സംസർഗത്തിൽ സ്ഥിരീകൃതരാവുക എന്ന ഏക ലക്ഷ്യത്തിൽ സ്ഥിതരായവർക്കു മാത്രമേ ഭൗതിക ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന വേളയിൽ പോലും അവരുടെ ഭൗതിക ബന്ധങ്ങളെ ഉപേക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് എത്തണം എന്നുള്ള പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ഈ ബന്ധങ്ങളൊക്കെ താൽക്കാലികമാണ്, ബന്ധങ്ങൾ വേണ്ട എന്നല്ല, ഓവറായിട്ട് അറ്റാച്ച്മെന്റ് കൊണ്ടുവരരുത് എന്നുള്ള രീതിയിൽ നമ്മളുടെ മനസ്സിനെ മാറ്റാനായിട്ട് നമ്മൾക്ക് സാധിക്കുള്ളൂ. ഭഗവത്ഗീതയിൽ വിവിധ ഇടങ്ങളിൽ പ്രസ്താവിച്ചിരിക്കുന്ന ഈ പരം അഥവാ പരംധാമവും ഏകവും അഭിന്നവുമാണ്. അപ്പൊ ഈ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, പരം ബ്രഹ്മ പരംധാമ പവിത്രം പരമം ഭവാൻ എന്ന് പറയുന്നുണ്ട്. ആ പരംധാമം എന്ന് പറയുന്നതാണ് ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത്. അതെന്ന് പറയുന്നത് ഏകവും അഭിന്നവുമാണ്. പരംധാമത്തിൽ പോകുന്ന ഒരുവൻ പിന്നെ ഭൗതിക ലോകത്തിൽ തിരികെ വരികയില്ല, അത് ശാശ്വതമാണ്. ഇവിടെയാണ് നമ്മളുടെ ഭൗതിക പ്രകൃതിക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. സീസൺസ് എന്ന് പറയുമല്ലോ, തണുപ്പ് കാലം ചൂടുകാലം, അവിടെ അങ്ങനത്തെ ഒന്നുമില്ല. അവിടെ പെർമനന്റ് ആയിട്ട് ഒരേ അവസ്ഥയാണ് ഉള്ളത്.
നമ്മൾക്ക് നമ്മളുടെ പ്രായവും കൂടുന്നില്ല, നമ്മൾ എപ്പോഴും നിത്യ യൗവനന്മാരെയാണ് ഉണ്ടാവുക. ആ രീതിയിലുള്ള ഭഗവാന്റെ അതേ തരത്തിലുള്ള ഒരു ലൈഫാണ് നമുക്ക് അവിടെ ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ സ്വാതന്ത്ര്യം ഭൗതിക ലോകത്തിലെ പരമോച്ച സ്ഥാനത്തുള്ള ലോകപ്രാപ്തിയിൽ പോലുമില്ല. ഇരു നേത്രങ്ങൾ, ഇരു ഘ്രാണേന്ദ്രിയങ്ങൾ, ഇരു കർണങ്ങൾ, ഒരു വായ എന്നീ സപ്ത നിർഗമ ദ്വാരങ്ങളിൽ കൂടി പ്രാണവായു നിർഗമിക്കുന്നു. അപ്പൊ ഇത് എങ്ങനെയാണ് നമ്മൾ മരിക്കുമ്പോൾ പ്രാണവായു പുറത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ് പറയണത് കേട്ടോ. പലതരത്തിൽ പോവാം. നേത്രങ്ങളിൽ കൂടി പോവാം, ഘ്രാണേന്ദ്രിയങ്ങളിൽ കൂടി പോവാം, കർണങ്ങളിൽ കൂടി പോവാം, വായിൽ കൂടി പോവാം. സാമാന്യേന ഒരു സാധാരണ വ്യക്തിയുടെ മരണസമയത്ത് പ്രാണവായു അയാളുടെ വായിൽ കൂടി നിർഗമിക്കുന്നു. നമ്മൾക്ക് കാണും വലിക്കുക എന്ന് പറയില്ലേ നമ്മൾ മരിക്കുന്ന സമയത്ത്, ശ്വാസോച്ഛ്വാസം ഭയങ്കര ആ ഒരു ശബ്ദം കൂടുതലായിരിക്കും അല്ലെ ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അടിവയറ്റിന്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ആദ്യ കാലുകളാണ് തണുക്കുക അല്ലെ, ഒരാളുടെ നോർമൽ ഒരു ഡെത്ത് ഉള്ള ഒരാളുടെ. അത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ അടിവയറ്റിന്റെ അവിടെ വന്ന് ഭയങ്കര ശബ്ദമായിരിക്കും. ആ സമയത്താണ് നമ്മൾ വലിക്കുകയാണ്, വലി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയും മരിക്കുന്ന ആൾക്കാരുടെ. അത് കഴിഞ്ഞ് കുറച്ചും കൂടി കഴിയുമ്പോൾ 1 ദിവസമോ 2 ദിവസം, ചില ആൾക്കാർക്ക് ഒരുപാട് സമയം എടുക്കും, ചില ആൾക്കാർക്ക് വേഗമായിരിക്കും. അപ്പൊ അങ്ങനെ വന്ന് നമ്മുടെ ഹൃദയത്തിന്റെ അവിടെ എത്തുമ്പോഴേക്കും അതിന് ശബ്ദം കുറയാൻ തുടങ്ങും. അവസാനം ഇവിടെ മുഴുവൻ നമ്മൾക്ക് തണുത്ത് ലാസ്റ്റ് നമ്മുടെ ആ തൊണ്ടയുണ്ടല്ലോ, ആ തൊണ്ടയുടെ അവിടെ എത്തിക്കഴിയുമ്പോൾ വളരെ മൈൽഡ് ആയിട്ടുള്ള ഒരു ശ്വാസോച്ഛ്വാസം ഉണ്ടാവും. അതിനുശേഷം വായിൽ കൂടി പോകും. ഇതാണ് സാധാരണ നമ്മൾ കാണുക അല്ലെ. പ്രാണവായുവിനെ നിയന്ത്രിക്കുന്ന യോഗി സാമാന്യേന പ്രാണവായുവിനെ ശിരസിന്റെ മസ്തിഷ്കീയ ആഴത്തെ തുളച്ചുകൊണ്ട് നിർഗമിപ്പിക്കുന്നു. എന്നാൽ പ്രാണവായുവിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു യോഗിയായിട്ടുള്ള ഒരാൾക്ക്, സമാധിയിലിരിക്കുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാം, ബ്രഹ്മരന്ധ്രത്തിൽ കൂടിയിട്ട് അതിനെ നിർഗമിപ്പിക്കാം. തന്നെയല്ല, അവർക്ക് വന്നു കഴിഞ്ഞിട്ട് ബ്രഹ്മലോകം വരെയുള്ള എവിടേക്ക് വേണമെങ്കിലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോവാം എന്നുള്ളതാണ് ഈ യോഗികൾക്ക്. തന്നിമിത്തം മുകളിൽ പ്രസ്താവിച്ച എല്ലാ സപ്ത നിർഗമദ്വാരങ്ങളെയും യോഗി ഉപരോധിക്കുന്നു. അതിനാൽ പ്രാണവായു സ്വാഭാവികമായി തന്നെ മസ്തിഷ്കീയ ആഘാതത്തെ തുളച്ചുകൊണ്ട് പുറത്തേക്ക് നിർഗമിക്കും. ഭൗതിക ബന്ധങ്ങളെ ത്യജിക്കുന്ന മഹാഭക്തന്റെ അസന്ധിഗ്ധമായ അടയാളമാണിത്. അപ്പൊ അതാണ് ഈ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി പോകുന്ന ആൾക്കാർക്ക് ഭഗവാന്റെ അടുത്ത് എത്താം എന്നാണ് പൊതുവെ പറയുന്നത്. അതിനുള്ള ഇതുണ്ടാവും. അറ്റ്ലീസ്റ്റ് ബ്രഹ്മജ്യോതി വരയ്ക്കെങ്കിലും അവർക്ക് പോകാനായിട്ട് സാധിക്കും. താഴ്ന്ന ലോകങ്ങളിലേക്ക് അവർക്ക് നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ പക്ഷെ ഇപ്പൊ സാധാരണ വായിൽ കൂടെ ആണെങ്കിലും ചിലർക്ക് വന്നു കഴിഞ്ഞിട്ട് നേത്രങ്ങളിൽ കൂടി പോകും, ചിലർക്ക് ഘ്രാണേന്ദ്രിയങ്ങളിൽ കൂടി പോകും, ചിലർക്ക് കർണങ്ങളിൽ കൂടി പോകും എന്നുള്ളത് പറയുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗുരു പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. നാളെ കാണാം കേട്ടോ.